സ്വയം പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അമീനിക്കൊക്കെ ഒരു ടാസ്ക് കൊടുക്കണ്ടേ? വേണോ വേണ്ടേ? അവന് എനർജി അങ്ങ് പോരട്ടെ. അപ്പോ അഭിനയിക്കാൻ വളരെ കഴിവുള്ള ഒരാളായത് കൊണ്ട് തന്നെ നമ്മളുടെ അഭിനയിക്ക ഇപ്പോ ഇവിടെ നവരസങ്ങൾ അഭിനയിച്ച് കാണിക്കുന്നതായിരിക്കും. കൈയടിക്കൂ കുട്ടികളെ, കൈയടിക്കൂ. നിനക്ക് നവരസങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയോ അതിനാദ്യം? പക്ഷെ നമ്മള് സിമ്പിളായിട്ട് നവരസം ഒന്നും കാണിക്കില്ല, കാരണം ഇവിടെ കുട്ടികളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, അവർക്ക് ഇനിയും ഗെയിമൊക്കെ കളിക്കണമല്ലോ. ഒരു രണ്ട് രസം അങ്ങ് കാണിക്ക്, ശൃംഗാരം കാണിക്ക്, ക്യാമറ ഒന്നും സൂം ചെയ്തോ, ഞങ്ങളുടെ ശൃംഗാരം കാണാൻ പോവാണ് കേട്ടോ. കാണിക്ക്, അതാ ഞാൻ പറഞ്ഞത്, അഭിനയിക്കുമ്പോ നമുക്ക് ഓപ്പോസിറ്റ് ഉള്ള ആള് നമുക്ക് തന്നാലേ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, പറഞ്ഞ സ്ഥിതിക്ക് ഇവിടെ നിക്ക്, ഒന്ന് ശൃംഗാരം കാണിച്ച ഞങ്ങളൊന്ന് നോക്കട്ടെ. കൈയടിക്കുമ്പോഴേ, ഓക്കെ, നമ്മളുടെ കോളേജില് IAS കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ ഒരു തട്ടമിട്ട സുന്ദരി കുട്ടിയെ ഞാൻ ദാ ഇങ്ങോട്ട് പോക്കിയിട്ടുണ്ട്. എന്താണ് പേര്? എന്റെ പേര് അഫ്രിൻ. അഫ്രിൻ എവിടുന്നാ വരുന്നേ? ഞാൻ വടക്കേകാട്. വടക്കേകാട്, തൃശ്ശൂർ തന്നെ. ഓക്കെ, അപ്പം അഫ്രിനെ നോക്കി ഒന്ന് ശൃംഗാരം അമേനിക്ക ശരിയാക്കി തരാടിയത്. എന്താണേലും കുഴപ്പമില്ല, ഒന്ന് ശൃംഗാരം. ഓക്കെ, റെഡി? നിങ്ങൾ നന്നായിട്ടൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചോളൂ അമീനിക്കയുടെ മുഖത്ത് ദാ ഇപ്പോൾ ശൃംഗാരം. കറക്റ്റ്, കുഴപ്പമില്ല, ഒന്നുകൂടെ പിള്ളേര് കാണണം കേട്ടോ. റെഡി, 1, 2, 3, സ്റ്റാർട്ട്. പാവമുണ്ട് അമീനിക്ക. ഇത് കഴിയുമ്പോൾ മിക്കവാറും ഞാനീ ബെല്ലടിക്കും ബില്ലടിക്കാനും പുറത്തേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അഫ്രിനെ കൊണ്ട് നമുക്ക് ശൃംഗാരം ഒന്ന് ചെയ്യിച്ചാലോ. കൊറ നേരം ഞാൻ ശ്രദ്ധിക്കണത്, കൊറേ നേരായാലോ നോട്ടൊക്കെ, കൊറേ നേരം വായ നോക്കാണോ? ഇതിനാണ് കാരണവന്മാര് പറയുന്നത് വടി കൊടുത്ത് അടി മേടിക്കാന്ന്. കറക്റ്റ് ഡയലോഗ് ആയിരുന്നു കേട്ടോ. എന്റെ ഐഡിയ ആയി പോയി, ഇല്ലെങ്കിൽ ഞാൻ തന്നേനെ. അടിപൊളി അടിപൊളി. അപ്പൊ അഫ്രിജ് നല്ലൊരു കൈഡി കൊടുക്കാം കേട്ടോ. എനിക്ക് എന്തിന്റെ കേടായിരുന്നു എന്തായാലും അടിപൊളി, സാരില്ല. അപ്പൊ നമുക്കിനി ഗെയിമിലേക്ക് പോവാം അല്ലെ. നമ്മളിങ്ങനെ കൊറേ നേരമായിട്ട് എല്ലാവരും വിശേഷങ്ങളും കേൾക്കുമ്പോ ഓർമ്മയുണ്ടോ, തുടക്കത്തിൽ നമ്മൾ ഒരാളെ നോട്ടം ഇട്ടിട്ടുണ്ട്, ആളെ കണ്ടുപിടിക്കാതിരിക്കാൻ വേണ്ടി പുതിയൊരു ഗെറ്റപ്പ് ചേഞ്ച് ഒക്കെ നടത്തിയിട്ട് ആളിപ്പോ വന്നിട്ടുണ്ട്. എന്താണ്, തട്ടു വിട്ടിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ രൂപം മാറിയാലും ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യം പരിചയപ്പെട്ട നമ്മളുടെ ആ കൂട്ടുകാരിനെ നല്ലൊരു എനർജറ്റിക് ആയൊരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം. യെസ്, ഹലോ, ഹായ്. ഇപ്പൊ പേരൊക്കെ പറഞ്ഞ് നമ്മൾ എന്തായാലും ആദ്യം പരിചയപ്പെട്ടു. അപ്പൊ ഇനി ടാസ്ക് ഇത്രയേ ഉള്ളൂ, ഒരു മിനിറ്റില് നമ്മൾ കേരള പിറവിയാണ് ആഘോഷിക്കുന്നത് അല്ലെ. അപ്പൊ മലയാളം ഇപ്പൊ നമ്മൾ മറന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഒരു മിനിറ്റില് മലയാളം മാത്രം സംസാരിച്ചുകൊണ്ട് കേരളത്തെ കുറിച്ച് വർണ്ണിക്കുക മതിയല്ലോ. കേരളത്തെ കുറിച്ച് വർണ്ണിക്കണോ അതോ കേരളം വേണം? നമുക്ക് വെറൈറ്റി ആയിട്ട് ടോപ്പിക് കൊടുക്കാം. അതെ, ശരിയായിക്കോട്ടെ അമീനിക്കാൻ ഇഷ്ടം. ഇനി വേണോ പണി കൊടുക്കാനുള്ള നല്ലൊരു അവസരമാണ് കിട്ടിയേക്കുന്നത്. സോ ഏറ്റവും കടുകട്ടി ആയിട്ടുള്ള ഒരു ടോപ്പിക് അങ്ങ് കൊടുക്കുക. മലയാളത്തിൽ ഇവിടെ ഒരു പ്രബന്ധം തന്നെ അവതരിപ്പിക്കും നമ്മുടെ ദിൽഷ. ബിരിയാണി ഉണ്ടാക്കട്ടെ. ഓക്കെ, ആ മൈക്ക് ഇങ്ങോട്ട് തന്നോളൂ. അപ്പൊ മലയാളത്തിൽ വേണം ബിരിയാണി ഉണ്ടാക്കാൻ, നല്ല കിടുക്കൻ ടോപ്പിക് കേട്ടോ. അപ്പൊ ഓക്കെ, നമ്മളുടെ ദിൽഷയുടെ ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞതനുസരിച്ച് നമ്മളുടെ ദിൽഷ മലയാളത്തില് ബിരിയാണി, മലയാളത്തിൽ ബിരിയാണിയുടെ മലയാളം എന്താ? ബിരിയാണിക്ക് മലയാളം ബിരിയാണി ആണോ? ആണോ? ആണല്ലേ, ശരി. അപ്പൊ മലയാളത്തില് ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. റെഡി, 1, 2, 3, സ്റ്റാർട്ട്. അപ്പൊ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് ബിരിയാണിയാണ്. അപ്പൊ ബിരിയാണി ഉണ്ടാക്കാൻ ആദ്യം തന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ, അരി വേണം, തക്കാളി വേണം, ഉള്ളി വേണം, വെളുത്തുള്ളി വേണം, ഇഞ്ചി വേണം, പിന്നെ മസാലപ്പൊടികളെല്ലാം വേണം, പിന്നെ കോഴി വേണം. മസാലക്ക് പിന്നെ കൂട്ടുപൊടികൾ എന്ന് പറയോ? ഇല്ല, കൂട്ടുപൊടികൾ എന്ന് പറയോ? ഇല്ല, കുഴപ്പമില്ല, അപ്പൊ മസാല തന്നെ പോട്ടെ, കണ്ടിന്യൂ ചെയ്തു. പിന്നെ നമുക്ക് നിർബന്ധമായിട്ട് വേണ്ടത് കോഴിയാണ്. നമ്മളിപ്പോ ഉണ്ടാക്കാൻ പോകുന്നത് കോഴി ബിരിയാണിയാണ്. അപ്പോ
ആദ്യമായി നമ്മൾ കോഴി കഴുകാൻ വേണ്ടി വെക്കണം. അപ്പൊ കോഴി നമ്മൾ കഴുകാൻ പോയി, പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് എല്ലാ പച്ചക്കറികളും കട്ട് പച്ചക്കറി കട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ ഗെയിമിൽ നിന്നും കട്ടായിക്കൊണ്ട് ദിൽഷ അവിടെ പോയിരുന്നായിരിക്കും കേട്ടോ. പക്ഷേ എക്സലന്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കൈയടി ഒരിക്കൽ കൂടി ദിൽഷയ്ക്ക് കൊടുക്കാം. ദിൽഷയ്ക്ക് നല്ല വിഷമം ഉണ്ടെന്ന് തോന്നുന്നു. ദിൽഷേനെ ഇപ്പൊ സൂം ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് ആയിട്ട് ഒരു കരച്ചിൽ കിട്ടാം. നമുക്ക് അടുത്തത് വീണ്ടും നമ്മൾ പെർഫോമൻസ് ഒക്കെ കണ്ടു, ഇനി വീണ്ടും ഒരു ഒരു ഗെയിമിലേക്ക് നമുക്ക് കടക്കാം. ശരി, കുറച്ച് കുറച്ച് എന്താ പറയാ എനർജി കൂടി ഒരു ഗെയിമിലേക്ക്. അതുകൊണ്ട് തന്നെ കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാർ. അതിന് വേറൊരു കാര്യം ഞാൻ ചോദിക്കാൻ വേണ്ടി പോയി, ഇവിടെ ഇപ്പോ ഒരുപാട് ടീച്ചേഴ്സ് ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു അല്ലെ? കാരണം സ്റ്റുഡൻസ് മാറി കുറെ ടീച്ചേഴ്സ്. ടീച്ചേഴ്സ് ഒക്കെ ഒന്ന് കൈപൊക്കിയേ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ആ ഇവിടെ ഉണ്ടാ. ആ ഓക്കെ. അതല്ല, ഇവരൊക്കെ ടീച്ചേഴ്സ് ആണെന്ന് എഴുതി വെക്കണോ? മനസ്സിലാക്കാൻ പറ്റൂ. ഇത്രയും നേരം അവരാണെങ്കിലും പിള്ളേർക്ക് പണി കൊടുത്തുള്ള ശീലമാണല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്കിംഗ് ആണ്, അവരെ കൊണ്ടാണ് കൂടുതലും ഹാർഡ് വർക്ക് ചെയ്യാറ്. ഇപ്പൊ പണി മൊത്തം ടീച്ചേഴ്സിന്റെ അടുത്തേക്ക് വരാൻ പോകുന്നത്. ഓഫ് കോഴ്സ്, ഒരു ചേഞ്ചസും ഇല്ല. അതുകൊണ്ട് തന്നെ അടുത്ത ഗെയിമില് നമുക്ക് ടീച്ചേഴ്സിനെ വിളിച്ചാൽ അടുത്ത ഗെയിമിന്. സോ നെക്സ്റ്റ് ഗെയിമിന് വേണ്ടി നമുക്ക് ഏഴ് പേരും ഇവിടുത്തെ ടീച്ചേഴ്സിനാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. ഇവിടുന്ന് മൂന്ന് പേരും ഇവിടുന്ന് നാല് പേരും വേണം. യെസ്, അപ്പോ നമ്മുടെ പ്രോപ്പർട്ടീസും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. ശരി, അപ്പോ ഞാൻ ഗെയിം എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ സെൻട്രൽ ഒരു വരയുണ്ടോ? ഇതിന്റെ റൈറ്റ് സൈഡില് യെസ്, ലെഫ്റ്റ് സൈഡില് നോ. സോ ഫസ്റ്റ് ഞങ്ങൾ അന്ന് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടീച്ചേഴ്സിനെയും ഇങ്ങനെ വരി വരി വരിയായിട്ട് യെസ്സിൽ നിർത്തിക്കും. ആ എന്നിട്ട് ഒരു സൈഡിൽ നിന്നും ഏഞ്ചൽ യെസ് അല്ലെങ്കിൽ നോ ഏതും എപ്പോൾ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. നോ പറയുന്ന സമയത്ത് ഇങ്ങോട്ട് ചാടണം, യെസ് തന്നെയാണ് പറയുന്നതെങ്കിൽ അവിടെ സ്റ്റേ ചെയ്യണം. ഓക്കെ, നോയിലാണ് നിൽക്കുന്നതെങ്കിൽ യെസ്സിലേക്ക് ജമ്പ് ചെയ്യണം. ആ പറയുന്നതനുസരിച്ച് കളി തുടങ്ങുമ്പോൾ മാത്രമായിരിക്കും, ഗെയിം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മാത്രമായിരിക്കും നിങ്ങൾ യെസ്സിൽ ഉണ്ടാവുക. പിന്നെ പറയുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കണം. ഓക്കെ, ഈ ഏഴ് പേരുള്ളത് അഞ്ചും നാലൊക്കെ ആയിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. ഓരോ പ്രാവശ്യം തെറ്റുമ്പോഴും അവരെയൊക്കെ ഞങ്ങൾ പിടിച്ച് മാറ്റുന്നതാണ്. എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് പറയുകയാണെങ്കിൽ, എങ്ങനെയാണ് പണ്ട് നമ്മൾ ഇങ്ങനെ വട്ടം വരച്ച് കുളങ്കര കളിച്ചിട്ടില്ലോ? ആ ഒരു സാധനമാണ്, നമ്മളത് സ്ട്രെയിറ്റ് ആക്കി വെക്കുന്നു. അപ്പൊ പറയുമ്പോ കറക്റ്റ് ആയിട്ട് നിൽക്കാത്ത ആരാണോ ആൾ ഔട്ടാവും. ഇതിന് സമയപരിമിതി ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടം പോലെ പതുക്കെ ആസ്വദിച്ച് കളിക്കാവുന്ന ഒരു സംഭവമാണ്. അവസാനം ഇത് ഇതിനകത്ത് ബാലൻസ് വരുന്ന ആൾക്ക് നമ്മുടെ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകട്ടെ. ഞങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ വീക്ഷിക്കുന്നുണ്ടായിരിക്കും ഫ്രണ്ടിൽ നിന്നുകൊണ്ട്. അപ്പൊ നമുക്ക് ഗെയിമിലേക്ക് അങ്ങോട്ട് കടക്കാം. അപ്പോ നമ്മള് കൗണ്ട് ഡൗൺ തുടങ്ങുന്നു. അപ്പൊ അത് കഴിഞ്ഞാൽ ഏഞ്ചൽ യെസ് ഓർ നോ പറയും, അതിനനുസരിച്ചിട്ട് എല്ലാവരും മൂവ് ചെയ്യണം. ഓക്കെ, സോ നമുക്ക് നമ്മളുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമാണ്. ദ ഗെയിം ബിഗിൻസ് ഇൻ 3, 2, 1. ഇക്ക വരണം. യെസ്, യെസ്, നോ, യെസ്, നോ, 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 യെസ്, നോ, യെസ്, യെസ്. അപ്പൊ നമ്മുടെ മൂന്നാമത്തെ മിസ് ആദ്യം തന്നെ തോൽവി സമ്മതിച്ചല്ല തോറ്റ് വന്നില്ല. മിസ് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ആദ്യം ഔട്ട് ആവും. അപ്പൊ മിസ് താങ്ക് യു സോ മച്ച്. മിസ്സിന് നന്നായിട്ട് ഒരു കൈയടി കൊടുത്തുകൊണ്ട് പ്ലീസ് ടേക്ക് യുവർ സീറ്റ്സ്. ഓക്കെ, ഓക്കെ, നൗ വീണ്ടും പോവാം അല്ലേ? യെസ്, നോ, നോ, യെസ്, നോ, യെസ്, നോ, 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 യെസ്, യെസ്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള മിസ് ആണ് മത്സരിച്ച് താങ്ക് യു പറയുമ്പോ നല്ലൊരു കൈയടി കൊടുക്കണം കേട്ടോ എല്ലാരും.